ഹലോ അസ്സാം വലൈക്കും വെൽക്കം ടു അഷീസ് ഹോം. അങ്ങനെ ഇന്ന് നോമ്പ് 25 കഴിഞ്ഞു, 26-ാം രാവിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ന് ഞാൻ ഇഫ്താർ സ്നാക്കായിട്ടല്ല വന്നത്, ഒരു ഇഫ്താർ ഡ്രിങ്ക് ആയിട്ടാണ്. തരി കൊണ്ടുള്ള ഒരു ഡ്രിങ്കാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ഹീറ്റാകുമ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചൊരു സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ല ബ്രൗൺ കളറാകുന്നവരെ സോട്ട് ചെയ്യണം. പുറത്തിത് നല്ല മഴക്കാറുണ്ട്. ഇന്നലെ രാത്രി നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് വലിയ ചൂടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സവാള നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂം കിസ്മിസും ഇട്ട് കൊടുക്കണം. ഇത് നല്ലോണം റോസ്റ്റ് ചെയ്യണം. ഇത് റോസ്റ്റായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ റവ നല്ല നെയ്യും സവാളയും കാഷ്യൂം കിസ്മിസും ഒത്ത് നല്ലോണം മിക്സ് ചെയ്യണം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. റോസ്റ്റഡ് റവ നമുക്ക് വാങ്ങാൻ കിട്ടും, ഇത് റോസ്റ്റഡ് അല്ല, അതുകൊണ്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അടുത്തതായി പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 3 കപ്പ് പാൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ടൊരു 6 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. ഷുഗർ കൂടുതൽ വേണ്ടാന്നുള്ളവർ കുറച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കൂടുതൽ വേണമെന്നുള്ളവർ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടി കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓവർ കട്ടി വേണ്ടാത്തതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കട്ടിയായി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി 3 ഏലക്ക ക്രഷ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. നോമ്പ് മുറിക്കാനെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആൻഡ് ക്വിക്ക് റെസിപ്പിയാണിത്. വലിയ പണിയൊന്നുമില്ല, ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയുമാണ്. ഇത് 2ാമത്തെ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഫുൾ ഫ്ലെയിമിൽ വെച്ച് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ സെമോലിന ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും.